My mom always guides me in every aspects of my life. Morning, sir. DJ. Designer Jagadish. Oh, hi. Yeah. Hello, sir. Pooja parandirunnu. Ningal rendu perum fashion institute classmates aanalle. Yes, sir. Generally, ningal marriage dress engena design cheynathu? Simple, sir. First client ne kurichulla ella details collect cheyyum. Adu kazhinja sketch cheyyum. Appo enda sketch? Ningalude sketch naattil vechana cheythu kazhinju. You are finished. What? Adhe, sir. Innathode adinulla shopping finished. Ini direct aayi marriage ne povam. Idaanu sir enda sketch. Wow. Wonderful. കയ്യില് കാണാൻ പറ്റാത്ത ബാക്ടീരിയ ഉണ്ട് സർ. സോറി, ഇറ്റ്സ് വെരി പവർഫുൾ. വളരെ വളരെ നന്നായിട്ട് വാഷ് ചെയ്യും. ബാക്കിലൊക്കെ ഈ ഫിംഗേഴ്സിനിടയിൽ വാഷ് ചെയ്യും. ഈ ഡിസൈൻസൊക്കെ ഞാൻ മാത്രം നോക്കി ഓക്കെ പറഞ്ഞാൽ പോരാ. എൻ്റെ അമ്മ കൂടി ഓക്കെ പറയണം. ഞാൻ ദിവസവും എൻ്റെ അമ്മയോട് സംസാരിക്കാറുണ്ട്. സംസാരിക്കണം. ഞാനും ദിവസവും എൻ്റെ അച്ഛനോട് സംസാരിക്കാറുണ്ട്. എൻ്റെ അമ്മ മരിച്ചിട്ട് 20 വർഷമായി. ഓക്കെ. സോ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 10 വർഷം കഴിഞ്ഞു. ആ സോറി അച്ഛാ, പറയാതിരുന്നെന്താന്ന് വെച്ചാല് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. സാറിൻ്റെ മാരേജിൻ്റെ ഡിസൈൻ ചെയ്യാൻ കുറച്ച് തിരക്കായി പോയി. യു നോ, സാറും സാറിൻ്റെ അമ്മയോട് ഇങ്ങനെ സംസാരിക്കാറുണ്ടെന്ന്. സോ ക്യൂട്ട്. യാ ഷുവർ, ഹായ് പറഞ്ഞേ. എൻ്റെ അച്ഛൻ സാറിനോട് ഹായ് പറയുന്നു. ഓ ഹായ് അങ്കിൾ. ഹലോ ചന്ദ്ര ഹിയർ. അച്ഛാ, വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടല്ലോ, റേഞ്ച് ഇല്ലേ? അച്ഛാ വോയിസ് ബ്രേക്ക്. അച്ഛാ ഇപ്പൊ കേൾക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ. സാറിന്റെ അമ്മയെ കുറിച്ച് എൻക്വയറി ചെയ്യാമെന്ന്. പേരെന്താന്ന് ചോദിക്കുന്നു. പൊന്നമ്മ, റോയൽ പൊന്നമ്മ. ശേ, അവിടെ ഒത്തിരി പൊന്നമ്മമാരുണ്ടാവില്ലേ. ആത്മാ കാർഡ് ഉണ്ടെങ്കിൽ ഈസി ആയിരിക്കും. ആത്മാ കാർഡ് എന്താ? നമുക്ക് ഈ ആധാർ കാർഡ് ഇല്ലേ, അതുപോലെ അവർക്ക് ആത്മാ കാർഡ് ഉണ്ട്. ഓ, എന്റെ അമ്മ ഒരു പാവ. ഇവിടെ ഒരു കാർഡും ഇല്ലായിരുന്നു. അവിടെ എന്താണോ എന്തോ. ഇനിയിപ്പോ എന്തിനാ പരിചയമില്ലേ? അതെ, അവിടെ ജനിക്കാനല്ലേ ഇവിടെ മരിക്കുന്നത്. എന്നാ ഷോപ്പിംഗ് ചെയ്താലോ, എനിക്ക് തീരെ ടൈമില്ല. This is the biggest mall here. You like it? Extraordinary, fantastic, mind-blowing, sir. How is it? Extraordinary, fantastic, mind-blowing, sir. ഹലോ, എവിടെയാ? എത്ര നേരമായിട്ട് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. ഇനി എപ്പോഴാ? നാളെയോ? 90,000 കോടി രൂപയാ. അതിന്റെ സീരിയസ്നെസ് അറിയാലോ. ശരി, ആയിക്കോട്ടെ. എനിക്ക് 7 വയസ്സുള്ളപ്പോഴാ എന്റെ അമ്മ മരിച്ചത്. പിന്നെ സെർവൻസാ വളർത്തിയത്. ഒരാളും ശരിയല്ലായിരുന്നു. നിന്റെ അമ്മ നിന്നെ കളഞ്ഞിട്ട് പോയില്ലേ, നിന്റെ അമ്മ നിന്നെ കളഞ്ഞിട്ട് പോയില്ലേ എന്ന് എപ്പോഴും പറയുമായിരുന്നു. ചെരുപ്പൂരി അടിക്കണം സാറേ, അങ്ങനെ പറയുന്നവർക്കുള്ള ശിക്ഷ അതാ. ശിക്ഷിക്കേണ്ടത് നമ്മളല്ല ഡി ജെ, ശിക്ഷിക്കേണ്ടതും ക്ഷമിക്കേണ്ടതും എല്ലാം അമ്മയാ. അതുകൊണ്ടാ അവരെ ഞാൻ അമ്മയുടെ അടുത്തേക്ക് അയച്ചത്. ഫാന്റാസ്റ്റിക്, മൈൻഡ് ബ്ലോയിങ്, എക്സ്ട്രാ ഓർഡിനറി സാർ. ആർ യു ഷുവർ? യാ, ഓഫ് കോഴ്സ്. ഞാൻ അതുകൊണ്ടല്ലേ എന്റെ അച്ഛനെ കൊന്നത്. വാട്ട്? അതെ സാർ, എന്റെ ചെറുപ്പത്തിലെ അമ്മ മരിച്ചതാണ്. എന്റെ അച്ഛനും സാറിന്റെ സെയിം ഫീലിംഗ്. അവൾ ഒറ്റയ്ക്കാക്കി പോയെന്ന് ദിവസവും അമ്മയെ കുറ്റപ്പെടുത്തും സാർ. അങ്ങനെയാ ഒരു മലയാള മാസം 1-ാം തീയതി ഞാൻ അച്ഛനെ കൊന്നിട്ട് അമ്മയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചത്. എന്റെ അടുത്ത് ഡ്രാമ കളിക്കുന്നു. എനിക്ക് വട്ടാണെന്ന് വിചാരിച്ചോളാ. നീ നിന്റെ അമ്മയോട് ഇഷ്ടമുണ്ടെങ്കിൽ നിന്റെ അച്ഛനോട് ദേഷ്യമുള്ളപ്പോ നിന്റെ അമ്മയോട് സംസാരിക്കാതെ അച്ഛനോട് സംസാരിക്കുന്ന എന്തിനാടാ? താൻ ആരാണെന്ന് തനിക്ക് അറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കുന്ന പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ. അമ്മ എന്നോട് സംസാരിക്കില്ല. എന്തുകൊണ്ട്? ഞാൻ അച്ഛനെ കൊന്നില്ലേ. അപ്പൊ നിന്റെ അച്ഛനോട് സംസാരിക്കുന്നത്? എന്റെ അച്ഛനപ്പോ ഹാപ്പിയാണ് സാർ. എന്തുകൊണ്ട്? അമ്മയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടേനെ. ഓ,